ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നുസ്ര മാജിക് കിച്ചൻ. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കിവി വെച്ചിട്ട് ചെയ്തെടുക്കുന്ന നല്ലൊരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കിവി ഇഷ്ടപ്പെടാത്തവർക്കും കൂടി ഇത് കഴിക്കാം. കാരണം ഒരിക്കലും തിരിച്ചറിയത്തില്ല നമ്മളിത് കിവി വെച്ചിട്ടാണ് ഈ സ്മൂത്തി തയ്യാറാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ സ്മൂത്തിക്കായിട്ട് ഞാൻ 2 കിവിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പകുതി ആപ്പിള് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ റുമാൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം റുമാൻ കൂടുതലായാൽ നമ്മുടെ സ്മൂത്തിയുടെ കളറ് മാറിപ്പോവും. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കാം. പിന്നെ അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ കിവി അതുപോലെ ഓറഞ്ച് പോലത്തതൊക്കെ നമ്മൾ പാലിലിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ ഒരിക്കലും പാല് തണുപ്പില്ലാത്തതായിരിക്കരുത്. കാരണം ഒന്നെങ്കിൽ ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലായിരിക്കണം ഇതിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതുകൂടി ചേർത്തിട്ട് ഞാനിപ്പോൾ ഒരു 1/2 പാക്കറ്റ് പാല് നന്നായിട്ട് ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇത് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ഫ്രം നുസ്ര മാജിക് കിച്ചൻ.